എല്ലാവർക്കും നമസ്കാരം. മീനക്കാരി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ ഫ്രൈ ആണ്. ഈ ചിക്കൻ ഫ്രൈ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫോട്ടോ ഇട്ടിരുന്നു, ഒരു ചിക്കൻ ഫ്രൈയുടെ. അപ്പോൾ അത് കണ്ടുകൊണ്ട് 2-3 പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഇതെങ്ങനെ ഈ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയേ, ഒത്തിരി എണ്ണയിൽ മുക്കി വറുത്തോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ഞാൻ എണ്ണ ഉപയോഗിച്ചിട്ടില്ല, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനല്ല, കുറച്ച് എണ്ണ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് വറുത്തെടുത്തത്. പക്ഷേ ഹോട്ടലിൽ കിട്ടുന്ന സെയിം ടേസ്റ്റിലുള്ളതാണ് ഈ ചിക്കൻ ഫ്രൈ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യാൻ മറക്കണ്ട. കൂടാതെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ ലിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. എന്തെങ്കിലും വിഭവങ്ങളുടെ റെസിപ്പി അറിയണമെങ്കിൽ മെസ്സേജും കൂടി അയയ്ക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചിക്കൻ ഫ്രൈ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി ചിക്കൻ 1 കിലോ ചിക്കനാണ്, നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്തിട്ടുണ്ട് 1 കിലോ. പിന്നെ വേണ്ടത് പിരിയൻ മുളകിൻ്റെ ഫ്ലേക്സ് ആണ്, ചില്ലി ഫ്ലേക്സ്. വറ്റൽമുളകിൻ്റെ എടുക്കരുത്, എരിവ് കൂടിപ്പോവും. അതൊരു 6 മുതൽ 8 ടേബിൾ സ്പൂൺ വരെ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 ടേബിൾ സ്പൂൺ. മുളക് പൊടി വറ്റൽമുളകിൻ്റെ പൊടിയാണ്, അത് 2 ടേബിൾ സ്പൂൺ. ഉപ്പ് പാകത്തിന്. മീറ്റ് മസാല 1 ടേബിൾ സ്പൂൺ. മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ. മഞ്ഞൾ 1/2 ടേബിൾ സ്പൂൺ. പിന്നെ ഇച്ചിരി വെള്ളം വേണം, കൂടാതെ വറുക്കാൻ ആവശ്യമായ എണ്ണ. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് ചില്ലി ഫ്ലേക്സ് ഇടാം. ഇത് ഞാൻ 8 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർക്കാം. അടുത്തതായിട്ട് മീറ്റ് മസാല ചേർക്കാം. അത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന്, മുളക് പൊടി. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ഇതിൻ്റെ അകത്തോട്ട് കുരുമുളക് പൊടിയും കരിയാപ്പില ഇട്ടിട്ടില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് മാറും കുരുമുളക് പൊടിയും കരിയാപ്പിലയും ചേർക്കുമ്പോൾ. അപ്പോൾ ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത്രയും മതി. എന്നിട്ട് ചിക്കനും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഓരോന്നായിട്ടിട്ട് അതിൻ്റെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഒരു മണിക്കൂർ കുറഞ്ഞെങ്കിലും ഇത് പുരട്ടി വെക്കണം. അങ്ങനെ ചിക്കൻ പുരട്ടി വെച്ചിട്ട് 1 മണിക്കൂറായിട്ടുണ്ട്. ഇനി വറുത്തെടുക്കാം. അതിനുവേണ്ടി ചുവടുകട്ടിയുള്ള ഒരു പാത്രത്തിൻ്റെ അകത്തോട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു 6 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ ചിക്കൻ വറുത്തെടുക്കാം. എല്ലാ പീസ് ചിക്കനും അതിൻ്റെ അകത്തോട്ട് ഇട്ടതിന് ശേഷം ഇത് അടച്ച് വെക്കണം. അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കും വെള്ളം അതിൻ്റെ അകത്തോട്ട് ഇറങ്ങും. വെള്ളം ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും ചിക്കൻ വെന്ത് ഒരു 25 മിനിറ്റോളം മതി. എന്നിട്ട് വീണ്ടും അടപ്പ് തുറന്നിട്ട് മറിച്ചിട്ടിട്ട് തീ കുറച്ച് കൂട്ടിയിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ ചിക്കനും വറുത്തെടുത്തിട്ടുണ്ട്. ആ ചില്ലി ഫ്ലേക്സ് ആണ് ആ പൊരിയായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് പൊരി. കടയിൽ നിന്നൊക്കെ പൊരിയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഇട്ട് കഴിക്കും. അപ്പോൾ ഇത് തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണം. ഹോട്ടലിൽ കിട്ടുന്ന സെയിം ടേസ്റ്റാണ് ഈ ചിക്കൻ ഫ്രൈക്ക്. എല്ലാവരും തയ്യാറാക്കുമെന്ന് വിശ്വസിക്കുന്നു. താങ്ക്